സ്കിൻ ഒത്തിരി ഡ്രൈ ആയി, ഒരുപാട് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുക, ദേഹത്തെല്ലാം ചൊറിഞ്ഞ് തടിച്ച് വീർക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. തീർച്ചയായിട്ടും 1 മാസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഒരു പക്ഷേ നമുക്ക് സോറിയാസിസ് പൂർണ്ണമായിട്ട് മാറ്റാൻ പോലും പറ്റിയേക്കും. ഈ ബദാമിൻ്റേത് ഒരുപാട് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ടും നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ ബദാമിൻ്റെ തോട് പൊളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വെള്ളനിറം അത് നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കൊടുക്കാനും ഉള്ള വൈറ്റമിൻ എ, വൈറ്റമിൻ സി, വൈറ്റമിൻ ബി കോംപ്ലെക്സ്, പിന്നെ മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, കോപ്പർ, മഗ്നീഷ്യം, കാൽഷ്യം, വൈറ്റമിൻ D3 ഇതൊന്നും നമുക്ക് ചിലപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരത്തില്ല. അത് മാത്രമല്ല, ഇനി അഥവാ ആ ഭക്ഷണത്തിലുണ്ടെങ്കിൽ പോലും അതിൻ്റെ ബയോ അവൈലബിലിറ്റി കുറവായിരിക്കും. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സംഗതിയാണ് ചർമ്മരോഗങ്ങൾ. പ്രത്യേകിച്ചും മുഖത്ത് കരിവാളിപ്പുണ്ടാവുക, സ്കിൻ ഒത്തിരി ഡ്രൈ ആയി, ഒരുപാട് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുക, ദേഹത്തെല്ലാം ചൊറിഞ്ഞ് തടിച്ച് വീർക്കുക. ഇതിനേക്കാളൊക്കെ വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്, സോറിയാസിസ് എന്ന് പറയുന്ന ഒരു അസുഖം. അത് സോറിയാസിസ് എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന കുറേയധികം അസുഖങ്ങളുണ്ട്. സോറിയാസിസ് എന്ന് പറയുന്നത് തന്നെ പല ടൈപ്പുണ്ട്. ഇൻവേഴ്സ് സോറിയാസിസ്, ഗട്ടേറ്റ്, പസ്റ്റുലാർ, വെസിക്കുലാർ അല്ലെങ്കിൽ എറിത്രോഡെർമ തുടങ്ങിയ പലതരത്തിലുള്ള സോറിയാസിസും നമുക്ക് ചിലപ്പോൾ അറിഞ്ഞേക്കാം. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്നാണ് സ്കിൻ ഒത്തിരി ഡ്രൈ ആയി പോവുക, അതുപോലെ സ്കിന്നിൽ ഒത്തിരി സ്കെയിലിങ്, റാഷസ് ഉണ്ടാകുക, കരിമങ്കല്യം പോലെ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുക, ചൊറിച്ചിലുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഹൈഡ്രേഷൻ കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സ്കിൻ ഡിസീസസിൽ നമുക്ക് പൊതുവേ ഉപയോഗിക്കാവുന്ന വളരെ ഹോം റെമഡീസ് ആയിട്ടുള്ള കുറച്ച് എണ്ണകളെക്കുറിച്ചും കുറച്ച് റെമഡി മാർഗങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും സോറിയോസിസ് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ചർമ്മരോഗങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് ദന്തപാല എണ്ണയാണ്. ഈ ദന്തപാല എന്ന് പറയുന്നത് ഒരു ഔഷധ സസ്യമാണ്. പലപ്പോഴും ഈ വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആദിവാസികൾ പോലും വഴിയോരത്തൊക്കെ അത് വിൽക്കാറുണ്ട്. നമുക്ക് തന്നെ ദന്തപാലയുടെ എണ്ണ വിപണിയിൽ ലഭ്യമാണ്. ഈ ദന്തപാല നമുക്ക് വെളിച്ചെണ്ണയിൽ 1 ആഴ്ചത്തേക്ക് തണലത്ത് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ കളറ് മാറി ഒരു പിങ്ക് കളറിലോട്ട് മാറി വരും. അതൊരു പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ പോലെയുള്ള നല്ല പിങ്ക് കളറിൽ എത്തിക്കഴിയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസും സ്കിൻ മോയ്സ്ചറൈസിങ്, ഹൈഡ്രേറ്റിംഗ്, ന്യൂട്രീഷണസ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇത് മാറും. ഇത് ദേഹത്തെല്ലായിടത്തും നമുക്ക് പുരട്ടാവുന്നതാണ്. അത് ദിവസം 2-3 പ്രാവശ്യം വേണമെങ്കിൽ ഉപയോഗിക്കാം. തീർച്ചയായിട്ടും 1 മാസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഒരു പക്ഷേ നമുക്ക് സോറിയാസിസ് പൂർണ്ണമായിട്ട് മാറ്റാൻ പോലും പറ്റിയേക്കും. ഒരു പക്ഷേ എന്ന് പറയാൻ കാരണം സോറിയാസിസിന് പല കാരണങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇതിന് ഓട്ടോ ഇമ്മ്യൂൺ ബേസിസ്, അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം കണ്ടീഷൻ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും. ചില അപൂർവ അവസരങ്ങളിൽ സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അത് ടോപ്പിക്കലായിട്ടോ ഓറലായിട്ടോ ചിലപ്പോൾ ഇഞ്ചക്ഷനായിട്ടോ വരെ കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മെൻ്റൽ സ്ട്രെസ്. ഈ മെൻ്റൽ അഗോണി തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ ഏൽപ്പിക്കുകയും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ആരോഗ്യം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ചിലപ്പോൾ ആൻറ്റി ആങ്സൈറ്റി, ആൻറ്റി ഡിപ്രഷൻ മരുന്നുകൾ പോലും കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇത്തരത്തിലുള്ള മറ്റ് എണ്ണകളുണ്ട്. നമുക്ക് സാധാരണ കിട്ടുന്ന വെളിച്ചെണ്ണ, അത് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അവൈലബിളാണ്. അത് പുരട്ടുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ അലോവേറയുടെ ഓയിലുണ്ട്. അലോവേറ നമുക്ക് തന്നെ ഓയിൽ ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ ജെല്ല് പുരട്ടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതെല്ലാം ദിവസം 3-4 പ്രാവശ്യം വേണമെങ്കിൽ ഉപയോഗിക്കും. കാരണം സ്കിൻ ഒത്തിരി ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നതും നല്ല ഔഷധ ഗുണമുള്ള ഒരു സംഗതിയാണ്. അതും നമുക്ക് ദേഹത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവൈലബിളാണ്. ഈവനിങ് പ്രിംറോസ് ഓയിൽ എന്ന് പറയുന്ന സംഗതിയും നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അതുപോലെ എമു ഓയിലുണ്ട്, ഓട്സിൻ്റെ ഓയിലുണ്ട്, അതുപോലെ ടീ ട്രീ ഓയിലുണ്ട്. ഇതെല്ലാം നമുക്ക് ഇത്തരത്തിൽ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. എല്ലാ ദിവസവും ഒരെണ്ണം തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ പലതിൻ്റെയും ഗുണങ്ങൾ കിട്ടുന്ന രീതിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്താണ്, വിപണിയിൽ കിട്ടുന്നത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചെടുക്കാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന വളരെ നല്ല ഒരു
മോയ്സ്ചറൈസിങ് ജെൽ ഉണ്ട്. അതിനെ നമുക്ക് അൽ മോയ്സ്ചറൈസിങ് ജെൽ എന്ന് വിളിക്കാം. കാരണം അതിൽ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ആൽമണ്ട്സും അലോവെറയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അൽ മോയ്സ്ചറൈസിങ് ജെൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് അൽമണ്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ ബദാം. ബദാമാണ് ഏറ്റവും നല്ലത്. ഈ ബദാമിൻ്റേത് ഒരുപാട് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ടും നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ ബദാമിൻ്റെ തോട് പൊളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വെള്ള നിറം അത് നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കൊടുക്കാനും അതിന് വേണ്ട ഹെൽത്ത് പ്രദാനം ചെയ്യാനും കഴിവുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ആൽമണ്ട്സ് നമുക്ക് ദിവസം ഒരു 5, 8, 10 വരെ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബദാമായിട്ട് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ പലപ്പോഴും വെള്ളത്തിൽ കുതിർത്തിട്ട് ആൾക്കാർ കഴിക്കാറുണ്ട്. ഈ വെള്ളത്തിൽ കുതിർത്തിട്ടിരിക്കുന്നത് ഒരു രാത്രി കുതിർത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തോട് അത് ഒരല്പം ചൂടാക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തോട് അങ്ങ് പൊളിച്ചു മാറ്റാം. അപ്പോൾ അതിൻ്റെ ബദാമിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ആ കാമ്പ് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടും. ആ പേസ്റ്റിൽ നമുക്ക് ഒരു അല്പം കോട്ടണിൽ എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്ത് നമുക്ക് ഊറി വരും. ആ സത്തിൻ്റെ കൂടെ ഈ അൽമണ്ട്സിൻ്റെ കൂടെ അലോവെറയുടെ ജെല്ലും കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുക. ഇപ്പോൾ അലോവെറയുടെ ജെല്ല്, കുക്കുംബറിൻ്റെ ജെല്ല് ഒക്കെ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ നമുക്കത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നേ ഉള്ളൂ. അലോവെറയിൽ നിന്ന് കിട്ടുന്ന ജെല് ഉണ്ടാക്കാനായിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ രണ്ടെണ്ണവും ചേർത്തിട്ട് നമുക്ക് മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു രാത്രി മുഴുവൻ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഓയിൽ പോലെ തന്നെ നമുക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട് അത് അപ്ലൈ ചെയ്ത് വെക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അത് രാത്രിയിൽ പുരട്ടിയിട്ട് രാവിലെ അത് മുഖം കഴുകി കളഞ്ഞാൽ മതിയാവും. അതുപോലെ നമ്മൾ ഇതിന് ഉപയോഗിക്കാവുന്ന വേറെ കുറച്ച് ഔഷധഗുണമുള്ള സംഗതികളാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ കരിമംഗല്യത്തിന് കരിഞ്ജീരകം ഏറ്റവും നല്ലതാണ്. കരയുന്നവർക്കാണ് കരിമംഗല്യം ഉണ്ടാകുന്നതെന്ന് പറയും, അങ്ങനെയുള്ളവർക്ക് കരിഞ്ജീരകം ഏറ്റവും നല്ലതാണ്. അപ്പം പ്രാസവൊപ്പിച്ച് പറയുവാണെങ്കിൽ ഈ കരിഞ്ജീരകവും നമ്മുടെ കരിമംഗല്യത്തിന് കരയാതിരിക്കാനായിട്ട് കൊടുക്കാവുന്ന ഒരു നല്ല സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ അത് ദോശമാവിൽ നമുക്ക് പൊടിച്ച് ചേർത്ത് അതിൻ്റെ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ച് നമുക്ക് മുഖവും ദേഹത്തും എല്ലാം പുരട്ടി ഒരു 20 മിനിറ്റ് വെച്ചിട്ട് നമുക്കത് കഴുകിക്കളയാം. ഈ പുരട്ടി വയ്ക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചിരിക്കരുത്, കരയരുത്, സംസാരിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് വ്രിങ്കിൾസ് വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ പേശികളെല്ലാം ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുന്നത് കൊണ്ട് ഈ അരമണിക്കൂർ സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ പേശികൾ ഒത്തിരി കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചുളിവുകൾ മുഖത്ത് വീഴാൻ സാധ്യതയുണ്ട്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ താഴെ നിന്ന് മുഖത്ത് മുകളിലേക്ക് വേണം അപ്ലൈ ചെയ്യാൻ, പ്രത്യേകിച്ച് മുഖങ്ങളിൽ. അതുപോലെ നമ്മുടെ ബോഡി മുഴുവനായിട്ട് ഇത് പുരട്ടുന്നതും നമുക്ക് നമ്മുടെ ഈ സ്കെയിലിങ്ങും റാഷസും ഒക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്ന സംഗതിയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പുറമേ നിന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുന്നത് നമുക്ക് നല്ല സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ഈ സപ്ലിമെൻറ്റ്സ് ഒന്നും നല്ല അളവിൽ കറക്റ്റായിട്ടുള്ള എമൗണ്ടിൽ കിട്ടത്തില്ല. അത് ഇന്ന ഇത്ര മില്ലിഗ്രാം ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ എ, വൈറ്റമിൻ സി, വൈറ്റമിൻ ബി കോംപ്ലക്സ്, പിന്നെ മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, കോപ്പർ, മഗ്നീഷ്യം, കാൽഷ്യം, വൈറ്റമിൻ D3 ഇതൊന്നും നമുക്ക് ചിലപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരത്തില്ല. അത് മാത്രമല്ല, ഇനി അഥവാ ആ ഭക്ഷണത്തിലുണ്ടെങ്കിൽ പോലും അതിൻ്റെ ബയോ അവൈലബിലിറ്റി കുറവായിരിക്കും. പലപ്പോഴും നമുക്ക് അവൈലബിൾ ഫോമിലായിരിക്കില്ല ഇത് കിട്ടുക. ഇപ്പോൾ പശു പുല്ല് തിന്നുന്നതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള എനർജി എല്ലാം കിട്ടുന്നുണ്ട്, പക്ഷേ അത് വെച്ച് മനുഷ്യൻ പുല്ല് തിന്നാലോ അതിൽ നിന്നൊന്നും നമുക്ക് കിട്ടാനില്ല. അതുപോലെ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് കിട്ടുമെന്നുള്ളതല്ലാണ്ട് നമുക്ക് അതിൽ നിന്ന് വൈറ്റമിൻസോ ന്യൂട്രിയൻസോ പോഷകങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സപ്ലിമെൻസിനെ കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള സപ്ലിമെൻസ് എടുക്കുകയും ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള അസുഖങ്ങൾക്ക്, ചർമ്മരോഗങ്ങൾക്ക് നമ്മൾ അതിന് വേണ്ട മരുന്നുകൾ എടുക്കുകയും വേണം. പ്രത്യേകിച്ചും പല ആന്തരിക രോഗങ്ങളായിട്ടുള്ള, ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഡയബറ്റീസ് ആണെങ്കിലും, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആണെങ്കിലും ശരി, അലർജിക് പ്രോബ്ലംസ് ആണെങ്കിലും ശരി, ഇങ്ങനെയുള്ള അസുഖങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലുള്ള മരുന്നുകൾ ചിലപ്പോൾ ആവശ്യമായിട്ട് വന്നേക്കാം. അത് ഇഞ്ചക്ഷൻ ആയിട്ടോ ടാബ്ലറ്റ് ആയിട്ടോ സിറപ്പായിട്ടോ പൗഡറായിട്ടോ ഒക്കെ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ഈ ടോപ്പിക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻസാണ് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നതും പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതുമൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതൊരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് തന്നെ പോയി, അത് അലോപ്പതിയോ ആയുർവേദമോ ഹോമിയോ ഏതായാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഈ ലോക്കൽ വൈദ്യന്മാരുടെ അടുത്ത് പോയി ഇത് ചെയ്യുന്നത്. കാരണം വൈദ്യന്മാർക്ക് നമ്മുടെ അത്രയും പോലും വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു തരുന്നത്, നമ്മുടെ അമ്മൂമ്മമാർ പറഞ്ഞു തരുന്നത് പോലെ തന്നെ അത് നമുക്ക് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ഡോക്ടറുടെ അടുത്ത് തന്നെ അതിനു വേണ്ടി സമീപിക്കാം. അതുപോലെ ഈ ചർമ്മം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ നഖത്തിൻ്റെ, പല്ലുകളുടെ, ജോയിൻസിൻ്റെ ഒക്കെ
വിണ്ട് കീറൽ, അല്ലെങ്കിൽ പീലിംഗ് ഉണ്ടാകാം, പല്ല് പൊട്ടിപ്പോകാം. അപ്പോൾ പലപ്പോഴും സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ, അങ്ങനത്തെ കണ്ടീഷൻസും കൂടെ കൂടി വരാറുണ്ട്. പ്രത്യേകിച്ചും കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡേഴ്സ്, ഇതിൻ്റെ കൂടെ ഇപ്പോൾ മുട്ടുവേദനയും കാലുവേദനയും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ശ്വാസകോശത്തിൽ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആകെ മൊത്തമുള്ള ഒരു എക്സാമിനേഷൻ, സിസ്റ്റമിക് എക്സാമിനേഷൻ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് പറയുന്നത് അതൊരു തരത്തിലുള്ള ഒരു നിഗൂഢതയാണ്. ഈ സോറിയാസിസിൻ്റെ ബേസിസും നമുക്കൊരു മിസ്റ്ററി ആയിട്ട് നിൽക്കുക. കാരണം ചിലർക്കത് അലർജിയാണ് അതിൻ്റെ കോസേറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ, ചിലർക്കത് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അതിന് ജനിതകമായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതേപോലെ എൻവയൺമെൻറ്റൽ പരിസ്ഥിതിജന്യമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം, അതിനെല്ലാം അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി ചെയ്യാനായിട്ടും പറ്റുക നോക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഈ ചർമ്മരോഗങ്ങളെ നമുക്ക് പരിപൂർണമായിട്ടും ഭേദമാക്കി എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റിറോയിഡും ആവശ്യമായി വന്നേക്കാം. അത് ടോപ്പിക്കലായിട്ടുള്ള സ്റ്റിറോയിഡ്സോ ചിലപ്പോൾ ഓറലായിട്ടോ ഇഞ്ചക്ഷനായിട്ടോ സിസ്റ്റമിക്കായിട്ടോ ഒക്കെ കൊടുക്കേണ്ടി വരും. അതുപോലെ അൾട്രാ വയലറ്റ് ഫോട്ടോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മോഡാലിറ്റീസ് ഉണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള കണ്ടീഷൻസിന് നമുക്ക് ആളുകൾക്ക് നല്ല ബോധവൽക്കരണം ആവശ്യമാണ്, അതോടൊപ്പം നല്ല ട്രീറ്റ്മെൻറ്റും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മാനസിക അവസ്ഥയെ പോലും ബാധിക്കാനിടയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഡെർമ സൈക്യാട്രി എന്ന് പറയുന്ന ബ്രാഞ്ച് ഓഫ് മെഡിസിൻ തന്നെ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും നല്ല ചർമ്മ ആരോഗ്യം ആശംസിക്കുന്നു. താങ്ക് യു.